What's up YouTube? Welcome back to my channel Greyhound Tech. So, നമ്മൾ ഇന്ന് അൺബോക്സിംഗ് വീഡിയോ ആണ് വന്നിരിക്കുന്നത്. അതെ, അൺബോക്സിംഗ് വീഡിയോ. സോ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് കോസ്മിക് ബൈറ്റ് നെബ്യൂള. അതെ, കോസ്മിക് ബൈറ്റിന്റെ വയർലെസ് കൺട്രോൾ ആയിട്ടുള്ള നെബ്യൂള. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. സോ എനിക്കിത് 1500 രൂപയാണ് ആയത്. അപ്പം നമുക്ക് ഡിലേ അടിക്കാതെ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ ഗൈസ്. ഇതാണ് നമ്മുടെ പെട്ടി. കോസ്മിക് ബൈറ്റ് നെബ്യൂള വയർലെസ് കൺട്രോളർ ഗൈസ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വരുന്നത് 600 mAh ബാറ്ററി ഉണ്ട് ഗൈസ്. വയർലെസ് USB റിസീവർ ഉണ്ട്. പിന്നെ നമുക്ക് ബാക്ക് ലൈറ്റ്സ് വരുന്നുണ്ട് ഇവിടെ. പിന്നെ 8 മീറ്ററാണ് റേഞ്ച് പറയുന്നത്. ആൻഡ് വൈബ്രേഷൻ ഉണ്ട് ഗൈസ്. പിന്നെ ടെർബോ ബട്ടൺ എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട് ഗൈസ്. എന്നിട്ട് നമുക്ക് എല്ലാ വിൻഡോസ് ഗെയിമും സപ്പോർട്ട് ചെയ്യുന്ന പറയുന്നത് എക്സ് ഇൻപുട്ടും ഡയറക്റ്റ് ഇൻപുട്ടും ആയിട്ടുള്ള എല്ലാ ഗെയിംസും സപ്പോർട്ട് ചെയ്യുന്ന ഗൈസ് പറയുന്നത്. ബാക്കിലേക്ക് വരുമ്പോൾ ഇതിനകത്ത് നമ്മുടെ ബട്ടൺസിന്റെ ലേ ഔട്ടാണ് കേസ് ഉള്ളത്. ബട്ടൺസ് ഏതൊക്കെ ബട്ടൺസ് ആണ് എങ്ങനെ ഉപയോഗിക്കേണ്ടത് എന്നുള്ള ലേ ഔട്ടാണ് കേസ് ഉള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് റബ്ബറൈസ്ഡ് ഫിനിഷൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നത്. നമുക്ക് വേറെ ഒന്നും ബോക്സ് കൊടുത്തിട്ടില്ല. അപ്പം നമുക്ക് ഡയറക്റ്റ് അൺബോക്സിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, സോ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ സംഭവമാണ് കേസ് കിട്ടുന്നത്. ഓക്കെ, നമുക്ക് വാറണ്ടി യൂസർ ഗൈഡ്സ് വരുന്നുണ്ട് ഗൈസ്. യൂസർ മാനുവൽ ആണെങ്കിൽ ഇതൊരു സാധനം ഐറ്റം വരുന്നുണ്ട്. ഓക്കെ, നല്ല യൂസർ മാനുവൽ. പിന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള കൺട്രോളർ ഉണ്ട് ഗൈസ്. അതിനോടെ തന്നെ നമുക്ക് ഒരു USB ടൈപ്പ് A to മൈക്രോ USB കിട്ടുന്നുണ്ട് ഗൈസ്. മൈക്രോ USB. ദെൻ നമുക്കൊരു ഡ്രൈവറിൻ്റെ ഡിസ്ക് വരുന്നുണ്ട്. ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പിന്നെ നമുക്ക് 2 OTG വരുന്നുണ്ട് ഗൈസ്. അതാണ് അതിൻ്റെ റിസീവർ. ഓക്കെ, പിന്നെ നമുക്കുള്ളത് ഒരു ടൈപ്പ് സി അഡാപ്റ്ററാണ് ഗൈസ് ഉള്ളത്. ടൈപ്പ് സി. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ കൺട്രോളർ എന്ന് പറയുന്നത് ഗൈസ്. ഒരു റബ്ബർ ഫിനിഷോട് കൂടി ഒന്നേക്കാണ് ഗൈസ്. നമുക്ക് അടിയിലൊരു പവർ ബട്ടൺ ഉണ്ട്. ഓണാക്കി നോക്കാം. ഇലുമിനേഷൻ ഉണ്ട് ഗൈസ് ഈ ബട്ടണിൽ. ഇപ്പം പെയറിങ്ങിൻ്റെ ലൈറ്റാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെയർ ആവുന്നുണ്ടെന്ന് അറിയിക്കാൻ. അതാണ് നമ്മുടെ ടെർബോ ബട്ടൺ. അപ്പം നമുക്കിതെങ്ങനെ യൂസ് ചെയ്യണേ നോക്കാം ഇനി അടുത്ത ഗൈസ്. ഇപ്പം നമ്മുടെ കൺട്രോളർ ഉണ്ട്, നമ്മുടെ സിസ്റ്റം അവിടെ ഉണ്ട് ഗൈസ്. അപ്പം നമുക്ക് നേരെ ഈ USB ഉണ്ട്, ഈ ഡോങ്കിൾ ചെയ്യുന്ന കുത്തിയാണ് ഗൈസ്. ഡോങ്കിൾ കുത്തി ഇതിനകത്ത് കണ്ട ഗൈസ് പെയറിങ് ലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡയറക്റ്റ് നമ്മുടെ കൺട്രോളർ നന്നാക്കി നോക്കാം. നമുക്ക് കൺട്രോളർ കണക്ട് ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ പെയർ ചെയ്യുന്നത്. ഇത്രയുള്ള സിമ്പിളാണ് ഗൈസ്. പെയറിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സിമ്പിളാണ്. ജസ്റ്റ് ഡോങ്കിൾ കുത്തുക, പെയർ ആക്കുക, ദാറ്റ്സ് ഓൾ. നമുക്കിനി അടുത്തത് ഗെയിമിൻ്റെ എക്സ്പീരിയൻസ് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കയ്യിലുള്ളത് കോസ്മിക് ബൈറ്റ് നെബ്യൂളയാണ്, വയർലെസ് കൺട്രോളറാണ്. നമ്മളിന്ന് ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഫോർസ ഹൊറൈസൺ 5 ആണ് ഗൈസ്. ഓക്കെ, അപ്പം ഗൈസ് കണ്ടോ, ബട്ടൺസ് ഒക്കെ സ്നാപ്പ് ചെയ്യാണ്, ഡിലേസ് ഒന്നുമില്ല. ലൈക്ക് ഇറ്റ്സ് ഗുഡ് ബട്ടൺസ് ആൻഡ് ഹാവ് എ ഗുഡ് ടാക്ടൈൽ ഫീലിംഗ് ഗൈസ്. ട്രിഗേഴ്സ് ഒക്കെ കണ്ടോ ഗൈസ്, തൊടുമ്പോഴേ ട്രിഗേഴ്സ് ഒക്കെ ആക്റ്റീവ് ആവുന്നുണ്ട്. അപ്പം ട്രിഗേഴ്സ് ഹാവ് നോ ഇഷ്യൂസ്. ആൻഡ് ജോയ്സ്റ്റിക് ഇസ് ഓൾസോ ഗുഡ് ഗൈസ്. ജോയ്സ്റ്റിക്കിൻ്റെ പെർഫോമൻസ് ഇസ് അഡിക്വേറ്റ്. ഓക്കെ, അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ചെയ്യുന്നുണ്ട് ജോയ്സ്റ്റിക്ക്. ലൈക്ക് കമ്പയർഡ് ടു കീബോർഡ് പെർഫോമൻസ് കൂടുതലാണ്, ബട്ട് കമ്പയർഡ് ടു സ്റ്റിയറിംഗ് വീൽ ഇറ്റ്സ് നോട്ട് ദാറ്റ് ഗുഡ്. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് ഇതിൻ്റെ ആ ഒരു ട്രിഗേഴ്സിൻ്റെ പ്രഷർ ഒന്ന് നോക്കിയാൽ ഗൈസ്. അപ്പം 100% പ്രഷർ കൊടുക്കുമ്പോൾ 100% റീഡ് ചെയ്യുന്നുണ്ട്. ലൈക്ക് ഇറ്റ്സ് ഗുഡ്. ബട്ട് നമ്മൾ ചെറുതായിട്ട് പ്രഷർ കൊടുക്കുമ്പോൾ കണ്ട ഗൈസ് ഒരു ലൈക്ക് ഒരു ഡിലേ ഉണ്ട്. ഒരു 25% കഴിയുമ്പോഴത്തേക്ക് ആ ട്രിഗർ ആക്ടിവേറ്റ് ആവുന്നുള്ളൂ. അതെൻ്റെ പൊട്ടൻഷ്യോമീറ്ററിൻ്റെ എറർ ആയിരിക്കും ട്രിഗറിൽ. സോ അതൊരു ബാഡ് ഫീലിംഗ് ആണ് എനിക്ക് ഇതിനകത്ത്. പിന്നെ ഗൈസ് എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ബാറ്ററി ലൈഫാണ്. ബാറ്ററി ലൈഫ് ഈസ് ഗുഡ്. ലൈക്ക് നിങ്ങൾക്ക്
ഒരു ഫുൾ ചാർജിൽ ലൈക്ക് 3 days to 5 days വരെ കിട്ടും. ഒരു ക്യാഷ്വൽ ഗെയിമിംഗ് ആണെങ്കിൽ 3 to 4 hours കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3 days മാക്സിമം കിട്ടും ഗൈസ്. ഓക്കെ, അപ്പം ബാറ്ററി ലൈഫ് ഇസ് ഗുഡ്. 600 mAh സംതിങ് ബാറ്ററി ഉണ്ട്, ഇറ്റ്സ് ഗുഡ്. പിന്നെ ഇതിൻ്റെ വൈബ്രേഷനെ പറ്റി പറയുകയാണെങ്കിൽ വൈബ്രേഷൻ ഈസ് വെരി ഗുഡ്, പക്ക വൈബ്രേഷൻ ഗൈസ്. ഇപ്പം ഞാൻ ഫോഴ്സാണ് കളിക്കുന്നത്. അപ്പം എനിക്ക് ഈ റൈറ്റ് സൈഡിലെ ഗ്രേവിൽ കയറുമ്പോഴത്തേക്ക് എനിക്ക് റൈറ്റ് സൈഡിലെ വൈബ്രേഷൻ മോട്ടറാണ് ആക്ടിവേറ്റ് ആവുന്നത്. ലൈക്ക് ഞാൻ ലെഫ്റ്റ് സൈഡിൽ കയറുമ്പോൾ എനിക്ക് ലെഫ്റ്റ് സൈഡിലെ മോട്ടർ ആക്ടിവേറ്റ് ആവുന്നുണ്ട്. സോ ഇറ്റ്സ് ഗുഡ്. ലൈക്ക് ബോത്ത് മോട്ടോഴ്സ് ആക്ടിവേറ്റ് ആകുമ്പോൾ പക്ക വൈബ്രേഷൻ ഗൈസ്. ലൈക്ക് 1500 രൂപയുടെ കൺട്രോളറാണ്, ബട്ട് ഇറ്റ് ഹാസ് 2 vibrators. Okay, so it overall feel and feedback is good, but like ആ ട്രിഗറിൻ്റെ ഇഷ്യൂ ഉണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ എനിക്കതിനകത്ത് ഇഷ്ടപ്പെടാത്തൊരു കാര്യം. അതർവൈസ് ഇറ്റ്സ് ഗുഡ് കൺട്രോൾ ഗൈസ്. 1500 രൂപയ്ക്ക് പോത്താണ്. അപ്പം നമുക്ക് നേരെ കൺക്ലൂഷനിലേക്ക് പോകാം ഗൈസ്. നമുക്കപ്പോൾ കൺക്ലൂഷനിലേക്ക് കിടക്കാം. ഈസ് ഇറ്റ് വർത്ത് ദ പ്രൈസ്? നമുക്ക് 1499 1500 രൂപയ്ക്കാണ് ആമസോൺ ടോട്ടലിൽ കിട്ടുന്നത്. ഇതേ അപ്പം ഇത് കോസ്മിക് ബൈറ്റിൻ്റെ നെബ്യൂള എന്ന് പറഞ്ഞൊരു മോഡലാണ് ഗൈസ്. ഓക്കെ, അപ്പം ഇത് 1500 രൂപയ്ക്ക് വോർത്താണോ? ആക്ച്വലി ഇറ്റ്സ് വർത്ത്. ഓക്കെ, കൺസേണിങ് ദ പ്രൈസ് റേറ്റ് ഇറ്റ് ഈസ് വർത്ത്. ഓക്കെ, സോ ഇത് വരുന്നത് വയർലെസ് കൺട്രോളറായിട്ടാണ് വിത്ത് 2.4 GHz ഡോങ്ങളുണ്ട്. വൈഫൈ ബേസ് ആണ് വർക്ക് ചെയ്യുന്നത്, ലൈക്ക് ബ്ലൂടൂത്ത് അല്ല. അപ്പം സോ ഡിലേ ഇല്ല ഗെയിം. ഫസ്റ്റ് കോൺസ് ഞാൻ കുറച്ച് കോൺസ് പറയുന്നുണ്ട്. പിന്നെ വൈബ്രേഷൻ ഇറ്റ്സ് ഗുഡ്, കാരണം ഡ്യുവൽ മോട്ടോഴ്സ് വരുന്നുണ്ട്. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഡ്യുവൽ മോട്ടോഴ്സ് വരുന്നുണ്ട്. നമ്മളിപ്പം നമ്മുടെ കാർ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലെ വൈബ്രേഷൻസ് ഫീൽ ചെയ്യും. ലെഫ്റ്റ് സൈഡ് ഗ്രേവിലേക്ക് വരുവാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലെ വൈബ്രേഷൻസ് ഫീൽ ചെയ്യും. ഇറ്റ്സ് ഗുഡ് ഗൈസ് കൺസിഡറിങ് ദ പ്രൈസ്. പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെർബോ ബട്ടൺ ഉണ്ട് ഗൈസ്. ടെർബോ ബട്ടണിനകത്ത് ഇപ്പം നിങ്ങൾ ലൈക്ക് ആർക്കേഡ് ഗെയിംസിൻ്റെ ഒക്കെ ഫാൻ ആണെങ്കിൽ ഇപ്പം ഫൈറ്റിംഗ് ഗെയിംസ് നിങ്ങൾ ചിലപ്പം പടപടപടാന്ന് നമുക്ക് ഏതൊരു ബട്ടൺ വെക്കേണ്ടി വരും. അതിന് വരെ നിങ്ങൾ ഈ ടെർബോ ബട്ടൺ കേട്ട് ഈ ബട്ടൺ കേൾക്കാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് പ്രസ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഈ ബട്ടൺ ഒക്കെ പൊട്ടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അതാണ് ഇതിൻ്റെ മേജർ ആയിട്ടുള്ള കോൺസുകൾ വരുന്നത്. പിന്നെ ഇതിനകത്ത് കുറച്ച് കോൺസ് അല്ല പ്രോസ്. ഓക്കെ, സോറി. ഇനി നമുക്ക് കോൺസ് നോക്കാം. അതിനകത്ത് വരുന്ന പറഞ്ഞാൽ ഈ ട്രിഗേഴ്സ് ശരി മോശമാണ് ഗൈസ്. ലൈക്ക് എന്താണ് പറയുന്നത്, ഇതിൻ്റെ സെൻസിറ്റിവിറ്റി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ലൂസ് ആവുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയത്തില്ല. മേ ബി ഇതിൻ്റെ പൊട്ടൻഷ്യൽ മീറ്ററിൻ്റെ പ്രോബ്ലം ആയിരിക്കാം. ഓക്കെ, അപ്പം ലൈക്ക് ഇതിപ്പം ഇത്രയും പ്രസ് ചെയ്യുമ്പോഴും ഇത് ആക്ടിവേറ്റ് ആവുന്നു ചെറിയൊരു പ്രസ്സിൽ തന്നെ. പക്ഷെ ഇതൊരു ഹാഫ് വരുമ്പോഴേ എൻ്റെ ഇപ്പോൾ പ്രസ് ആവുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഞാൻ ഗെയിം കളിച്ച് എൻ്റെ ഇത് പോയതായിരിക്കാം, പൊട്ടൻഷ്യൽ മീറ്ററിൻ്റെ എറർ ആയിരിക്കാം. ലൈക്ക് പിന്നെ ബാറ്ററി ലൈഫ് ഈസ് ഗുഡ് ഗൈസ്. ഒറ്റ ചാർജിൽ നിങ്ങൾക്ക് 3-4 ദിവസം കളിക്കാം. ലൈക്ക് കാഷ്വൽ ഗെയിമിംഗ് ആയിട്ട് 4-5 മണിക്കൂർ ദിവസം കളിച്ചാൽ തന്നെ 3-4 ദിവസം കളിക്കാം. അത്യാവശ്യം ബാറ്ററി ലൈഫ് ഉണ്ട്. പിന്നെ മൈക്രോ USB ആണ് വരുന്നത്, ടൈപ്പ് C അല്ല. അതുകൊണ്ട് നമുക്ക് ചാർജിങ്ങിന് ഇഷ്യൂസ് കാണുന്നാലും പ്രശ്നമില്ല. ചാർജ് ചെയ്താൽ എനിക്ക് 3-4 ദിവസം കണ്ടിന്യൂസ് ഗെയിം കളിക്കാം, ഒരു 5 മണിക്കൂർ വെച്ച് കളിക്കുകയാണെങ്കിൽ. അപ്പം ഇറ്റ്സ് എ വർത്ത്. 1500 രൂപയ്ക്ക് ഈ സംഭവം വർത്താണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ആമസോണിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ ഗൈസ്, താങ്ക് യു ഫോർ വാച്ചിങ് ദ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തൊട്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ, അതിൻ്റെ തൊട്ടിപ്പുറത്താണ് സബ്സ്ക്രൈബ് ബട്ടനും, അതിൻ്റെ ഇപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി നീക്കി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, താങ്ക് യു ഫോർ വാച്ചിങ്. സീ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. Until then, this is Greyhound Tech signing out. See you guys.